वक्रतुंड महाकाय सूर्यकोटी सम प्रभा निर्विघ्नं कुरु मे देवा सर्वकार्येषु सर्वथा। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः गुरुस्साक्षात् परब्रह्म तस्मै श्री गुरवे नमः। ഗുരുവന്ദനം. SMECT KP അസ്ട്രോ സെൻറ്റർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം നക്ഷത്ര ബലങ്ങളെക്കുറിച്ചാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കാനും ഒക്കെ SMECT KP അസ്ട്രോ സെൻ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആർക്ക് വേണമെങ്കിലും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണിത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഉത്തര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സൂര്യൻ്റെ ദശയിലാണ് ജനിക്കുക. സൂര്യൻ്റെ ദശാകാലം 6 വർഷകാലമാണ്. ഈ 6 വർഷം എന്നത് ജനനസമയത്തിൻ്റെ തോതനുസരിച്ച് മാറ്റങ്ങൾ വരും. ഇവിടെ നമുക്ക് ഏകദേശം 3 വർഷം കണക്കാക്കാം. അതായത് 3 വയസ്സുവരെ സൂര്യദശയും 13 വയസ്സുവരെ ചന്ദ്രൻ്റെ ദശയും 20 വയസ്സുവരെ കുജൻ്റെ ദശയും 38 വയസ്സുവരെ രാഹുവിൻ്റെ ദശയും 54 വയസ്സുവരെ വ്യാഴത്തിൻ്റെ ദശയും 73 വയസ്സുവരെ ശനിദശയും 90 വയസ്സുവരെ ബുധൻ്റെ ദശയൊക്കെയാണ് നടക്കുക. ഇത് ഓരോരുത്തരുടെയും ജനനസമയത്തിൻ്റെ തോതനുസരിച്ച് സൃഷ്ടദശയിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഇനി നമുക്ക് ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. ഉത്തര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഉയർന്ന പദവിയിലെത്തുമെന്നാണ് ആചാര്യന്മാരുടെയൊക്കെ അഭിപ്രായം. സൗഭാഗ്യവും ധനവും ഐശ്വര്യവും ഉത്തരനാളുകാർക്ക് സാധാരണഗതിയിൽ അനുഭവത്തിൽ വരും. സൗന്ദര്യവും ആരോഗ്യവും ഉണ്ടാകും. ഭൗതിക സുഖങ്ങൾ പൂർണ്ണമായി അനുഭവിക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. എപ്പോഴും നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധയോടെ ചെയ്യും. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഒക്കെ ഇവർക്ക് ധാരാളം ഉണ്ടാകും. അന്യരെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധത കാണിക്കും. വക്രബുദ്ധി കുറവായിരിക്കും. പെട്ടെന്ന് കോപിക്കുകയും അതുപോലെ തന്നെ പെട്ടെന്ന് ശാന്തരാകുകയും ചെയ്യും. ഈ നക്ഷത്രക്കാർ ജീവിതത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ടൊക്കെ വരും. പ്രായോഗിക ബുദ്ധി കൂടും. ഒന്നുകൊണ്ടും മനസ്സ് മടുക്കുകയില്ല. ഉന്നത വിദ്യാഭ്യാസം നേടും. വിദ്യാപരമായ തൊഴിലിൽ ഏർപ്പെടുകയും സാമ്പത്തികമായി നല്ല ഉയർച്ച നേടുകയും ആർക്കും ഉപദ്രവം ചെയ്യരുതെന്ന് നിർബന്ധവും ഇവർക്കുണ്ടാകും. സ്ഥാനമാനങ്ങളും പദവിയും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. തന്ത്രപൂർവം പ്രവർത്തിച്ച് അംഗീകാരം നേടും. പക്ഷേ അതുമൂലം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു സുഹൃത്ത് വലയം തന്നെ ഇവർക്കുണ്ടാകും. തീരുമാനങ്ങൾ എടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. സ്വന്തം വിശ്വാസങ്ങൾ ആര് പറഞ്ഞാലും മാറ്റാൻ തയ്യാറാവുകയില്ല. യുക്തിവാദം കൊണ്ട് ഈ നാളുകാരുടെ മനോഭാവം മാറ്റി തീർക്കുവാൻ ആർക്കും കഴിഞ്ഞെന്ന്. സാഹിത്യ വാസനയൊക്കെ ഉണ്ടാകും. ലേഖകർ അഭിഭാഷകർ അധ്യാപകർ ഗവേഷകർ എന്നീ നിലകളിലൊക്കെ ഈ നക്ഷത്രക്കാർ വളരെയധികം ശോഭിക്കുന്നവരാണ്. സംഘടനകളുടെ നേതൃത്വം വഹിക്കുവാനും അവയുടെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കാനും പ്രത്യേകമായൊരു കഴിവും സാമർത്ഥ്യമൊക്കെ ഇവർക്കുണ്ടാകും. ധാരാളം അനുയായികളും ഉണ്ടാകും. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. ഉദര രോഗങ്ങൾ ഇടയ്ക്കിടെ ബാധിച്ചെന്നു വരാം. പക്ഷേ ഗൗരവമായ രോഗപീഠകളൊന്നും ഉണ്ടാവുകയില്ല. സുഖജീവിതത്തിലുള്ള താല്പര്യം മൂലം പദ്യം ആചരിക്കുവാനും ദിനചര്യ ക്രമീകരിക്കുവാനും മടി കാണിക്കും. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ആകർഷകമായ സംഭാഷണ രീതി കൊണ്ട് എല്ലാവരുടെയും സ്നേഹ ബഹുമാനങ്ങൾ നേടിയെടുക്കും. സ്നേഹവും വിധേയത്വമുള്ള ജീവിത പങ്കാളിയെ നേടിയെടുക്കും. സന്താനങ്ങളുടെ സഹകരണം മൂലം വാർദ്ധക്യകാലം സന്തോഷകരമായിരിക്കും. 12 വയസ്സുവരെ ചെറിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടതായി വരും. 12 വയസ്സുമുതൽ 20 വയസ്സുവരെയുള്ള കാലത്ത് വിദ്യാഗുണവും കുടുംബസുഖവും തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. അപകടങ്ങൾ മുറിവ് ചതവുകൾ തുടങ്ങിയവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 20 വയസ്സുമുതൽ 30 വയസ്സുവരെയുള്ള കാലത്ത് കുടുംബത്തിനും മാതാപിതാക്കൾക്കും ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ തൊഴിൽ സംബന്ധമായ അസ്ഥിരത മനക്ലേശം ശത്രുപീഡ തുടങ്ങിയവയും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. 30 വയസ്സുമുതൽ 40 വയസ്സുവരെയുള്ള കാലം താരതമ്യേന മെച്ചപ്പെട്ടതാണ്. ഭാവി തീരുമാനത്തിന് ഒരു ഉറച്ച അടിസ്ഥാനം പണിതുയർത്താൻ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞെന്ന് വരും.
എന്നിരുന്നാലും അധ്വാന കൂടുതലും പലവിധ കഷ്ടപ്പാടുകളും ഈ കാലത്ത് ഉണ്ടാകാനിടയുണ്ടാകും. 40 വയസ്സിന് ശേഷം 60 വയസ്സ് വരെയുള്ള കാലത്താണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ച ഉണ്ടാവുക. ധന അഭിവൃദ്ധിയും സ്ഥാനമാനങ്ങളും പദവിയും നേടുക, ലേഖനങ്ങൾ, ഗ്രന്ഥനിർമ്മാണം തുടങ്ങിയവ കൊണ്ട് അംഗീകാരം നേടിയെടുക്കാനൊക്കെ യോഗമുള്ളൊരു സമയം കൂടിയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.